അപ്പോൾ കഴിച്ചു നമ്മൾ കുറച്ച് പീസസ് ഓഫ് വുഡ് വെച്ചിട്ട് നമ്മളൊരു ചെരുപ്പ് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ പോകുന്നത്, കുറച്ച് ക്രിയേറ്റീവ് ആയിട്ട് കുറച്ച് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഒരു ചെരുപ്പ് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിതിൽ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കുറേ ഡെക്കറേറ്റീവ് എലമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു യുണീക്ക് സ്റ്റൈലിലാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നമ്മുടെ കയ്യിൽ കുറച്ച് പീസ് ഓഫ് വുഡ് ഓൾറെഡി കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് പീസ് ഓഫ് വുഡ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് തായ് ഭാഗത്ത് ആ സ്പേസ് ചെരുപ്പ് വെക്കുന്ന ഹോൾഡ് ചെയ്യുന്ന ആ സ്പേസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മളെ കയ്യിലുള്ള വുഡ്സ് എടുത്തിട്ട് ഞാൻ ചെരുപ്പിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ കറക്റ്റ് നോക്കിയിട്ട് ആ വുഡ് വെച്ചിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട്. ഇനി നമ്മുടെ കയ്യിലുള്ള പില്ലർ പോലത്തെ സാധനം എടുത്തിട്ട് നമ്മളത് ബാക്കിലായിട്ട് ഹോൾഡ് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ ഇതിലാണ് സ്റ്റാൻഡായിട്ട് തട്ട് തട്ടായിട്ട് അടിക്കാൻ പോകുന്നത്. അത് ഞാനതിൻ്റെ ബാക്കിൽ വെച്ചിട്ട് ആ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള അടിയിലുള്ള സ്പേസ് ഇതിൻ്റെ ബാക്കിൽ വെച്ചിട്ട് അത് ആണി വെച്ചിട്ട് ഫിക്സാക്കി. ഇനി നമ്മൾ ഈ പില്ലറിൻ്റെ മുകളിലായിട്ടാണ് ഓരോ തട്ട് തട്ടായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അടിച്ചുണ്ടാക്കിയിട്ടുള്ള പീസ് പോലത്തെ പീസ് അടിച്ചിട്ട് ഞാൻ ഒരു തട്ടും കൂടി എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് രണ്ട് തട്ടും കൂടി ഏകദേശം വന്നാൽ ഒരു 4 ഷൂസ് ചേർപ്പ് വെക്കാനുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആവും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒരു സ്പേസ് ലീവ് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെരുപ്പ് വെക്കണമെന്നുണ്ടെങ്കിൽ ചെരുപ്പ് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലവർ വെക്കണമെന്നുണ്ടെങ്കിൽ ഫ്ലവർ വെക്കാനുള്ളൊരു സ്പേസ് ഞാൻ ലീവ് ചെയ്യുന്നുണ്ട്. അതിന് ഞാൻ എക്സ്ട്രാ പീസ് അടിച്ചിട്ട് ഒരു സ്ക്വയറിലായിട്ട് ഒരു ഡെക്കറേറ്റീവ് പോട്ട് മാതിരി, ചെറിയ ഒരു വുഡൻ പോട്ട് മാതിരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ഭംഗി കൂട്ടാനും വേണ്ടിയിട്ട്, പിന്നെ ഹോൾഡിങ്ങിന് ഒരു പവർ കിട്ടാനും വേണ്ടിയിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലെ റൈറ്റ് സൈഡിലെ ലെഫ്റ്റ് സൈഡിലായിട്ട് അത് ചെറിയ വുഡൻ പീസ് വെച്ചിട്ട് ഇതുപോലെ ഹോൾഡ് ചെയ്യുന്ന മാതിരി ചെറിയ വുഡൻ പീസ് ലെഫ്റ്റിലൊരു പീസ്, റൈറ്റിൽ ഇനി ടോപ്പിലെ അതിൻ്റെ റൈറ്റിലൊരു പീസ്, ഇനി ടോപ്പിൽ വരുന്ന സ്റ്റാൻഡിൽ ലെഫ്റ്റിലൊരു പീസായിട്ട് രണ്ട് സൈഡിലും വെക്കാതെ ഒരു ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരു വ്യൂ കിട്ടാനും വേണ്ടിയിട്ട് ഒരു ഭംഗി കിട്ടാനും വേണ്ടിയിട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ടോപ്പിലും അടിയിലായിട്ട് ആണി വെച്ചിട്ട് അതൊന്ന് ഫിക്സ് ചെയ്യണം അവിടെ. പിന്നെ ഇതിന് ബാക്കിൽ ഒരു ഹോൾഡിങ് കുറച്ചും കൂടി പവർ കൂട്ടാനും വേണ്ടിയിട്ട്, സ്റ്റാൻഡ് കുറച്ചും കൂടി പവർ കൂട്ടാനും വേണ്ടിയിട്ട് ഇതുപോലത്തെ പീസ് രണ്ട് പീസ് കൂട്ടും കൂടി നമ്മൾ എക്സ്ട്രാ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിത് മെയിനായിട്ട് ഒരു ഓൾഡ് ലുക്കും ഇപ്പോഴത്തെ മോഡൽ ലുക്കും ആയിട്ട് ഒരു ഫ്യൂഷൻ, ഒരു കോമ്പിനേഷനുള്ള രൂപത്തിലാണ് ഉണ്ടാക്കാനുള്ള ഒരു പ്ലാന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഓൾഡ് ഫർണിച്ചേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ശ്രദ്ധിച്ചാൽ കാണാം, നമുക്ക് ചെറിയൊരു മുനാരം പോലത്തെ അല്ലെങ്കിൽ ചെറിയൊരു ബോള് പോലെ അങ്ങനെ പല പല ഡിസൈൻ ഡെക്കറേറ്റീവ് എലമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. അതും കൂടി ആഡ് ചെയ്തിട്ട് ആണ് ഞാൻ ഈ സ്റ്റാൻഡ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം ഫ്രണ്ട് വ്യൂ ഇതുപോലെ വരും. അപ്പോൾ ഒരു മോഡേണും ഒരു ഓൾഡും ആയിട്ടുള്ള ഒരു ഫ്യൂഷൻ മാതിരി നമുക്ക് ഫീൽ ചെയ്യും. ഒരു ഫയറിൻ്റെ ഒരു ഇതൊക്കെ ഉള്ള ഒരു ഡിസൈനായിട്ടാണ് ഞാൻ വുഡ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്, മുകളിലോട്ടൊരു ഒരു ഓൾഡേൺ ലുക്ക് കാര്യങ്ങളായിട്ട്. അപ്പോൾ നമുക്ക് മുകൾ ഭാഗത്തിൽ ചെടി വെക്കാനുള്ള സ്റ്റാൻഡ് ഞാൻ ചെറിയൊരു പോട്ട് മാതിരി ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ഭംഗി കിട്ടാനും വേണ്ടിയിട്ട് ചെറിയ തിക്ക് വെച്ചിട്ട് ഞാനൊന്ന് ഫ്രണ്ടിലും കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒന്ന് ഒരു ക്യൂട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുകളിലെ സ്പേസിൽ ഫ്ലവർ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ സിമ്പിളായിട്ട് നാല് പെയറായിട്ട് ഉള്ള ചെരുപ്പ് ഷൂ ആയിട്ട് പോകും. അപ്പോൾ ഇതാണ് ഞാൻ ഫ്ലവറിന് വേണ്ടിയിട്ടുള്ള ഫ്ലവറിൻ്റെ പോട്ട് ഹോൾഡ് ചെയ്യാനുള്ള ചെറിയൊരു ഡെക്കറേറ്റീവ് ആയിട്ടുള്ള എലമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിൽ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ പോട്ട് വെക്കാൻ പോകുന്ന രീതിയിലാണ് ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു നോർമൽ ടൈപ്പിലൊരു ഫ്ലവർ പോട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് ഞാൻ ആ സ്ക്വയർ വെച്ചിട്ട് അടിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ടോപ്പിലായിട്ട് ഫ്ലവർ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റും. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഉള്ളിലുണ്ടാക്കിയിട്ടുള്ളത്, ഞാൻ 4 സ്റ്റിക്ക് ഉള്ളിലടിച്ചിട്ടുള്ളത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ടോപ്പിലായിട്ട് വലിയ ഫ്ലവർ പോട്ട് ഹോൾഡ് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ഉള്ളിലായിട്ട് അടിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ചെരുപ്പ് സ്റ്റാൻഡിൻ്റെ ഒരു ഫൈനൽ ഔട്ട്ലുക്ക് ഇതാണ്. അപ്പോൾ നമ്മളൊരു വലിയ പോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇതുപോലെയാണ് ഹോൾഡ് ചെയ്യില്ലേ. ഞാൻ പറഞ്ഞാൽ ആദ്യം ഉള്ളിലടിച്ചിട്ടുള്ള 4 പീസ് ചെറിയ പീസ് ഉള്ളിൽ അടിച്ചിട്ടുണ്ടല്ലോ, അത് ഹോൾഡ് ചെയ്യുക, അത് വലിയ പോട്ട് ഹോൾഡ് ചെയ്യാനും വേണ്ടിയിട്ട് അടിച്ചിട്ടുണ്ടാക്കിയതാണ്. അല്ലാതെ ഒരു നോർമലായിട്ട് ഒരു ചെറിയൊരു പോട്ട് ഉള്ളിൽ ഈസി ആയിട്ട് ഉള്ളിലിട്ട് പോകും. ഞാൻ പിന്നെ ചെരുപ്പ് താഴെന്ന് മുകളിലോട്ട് കൊണ്ടുവന്ന രീതിയിൽ എല്ലാത്തിൻ്റെയും ഫ്രണ്ടിലായിട്ട് ഒരു വുഡ് പീസ് അടിച്ചു വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാൻഡിൽ വെക്കുമ്പോൾ ചെരുപ്പ് കുറച്ച് പുറത്തോട്ടായിട്ട് തള്ളിയിട്ടാണ് നമ്മൾ ചെരുപ്പിൻ്റെ സ്റ്റാൻഡിൻ്റെ ഒരു രീതി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ താഴെന്ന് മുകളിലോട്ട് പൊന്തി നിൽക്കുമ്പോൾ നമുക്ക് ചെരുപ്പ് എടുക്കാൻ റിസ്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിന് ഒരു പേരിന് ഒരു അർത്ഥം വരുന്ന രീതിയിൽ നമ്മളൊരു ഫാൻറ്റസി ആയിട്ട് ഫാൻറ്റസി ലെവലിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇതുപോലെ വുഡ് വെച്ചിട്ട് ഇതുപോലെ പീസ് കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ വേറെ 3-4 ആയിട്ടുള്ള ചെരുപ്പ് സ്റ്റാൻഡ് വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഒന്നിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫുൾ മേക്കിംഗ് വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല, അതിൻ്റെ ഷോർട്ട് ആയിട്ടുള്ള ക്ലിപ്പാണ് ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നത്.
വീഡിയോ ലെങ്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഷോർട്ട് ആയിട്ടുള്ള ക്ലിപ്പ് ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മെഷീൻ കൊണ്ട് കട്ട് ചെയ്തിട്ട് ഏകദേശം നമ്മൾ ഈ വുഡ് വെച്ചിട്ട് ഏകദേശം കട്ടിങ്ങും കാര്യങ്ങളൊക്കെ പീസ് കട്ട് ചെയ്തിട്ട് ഇതുപോലത്തെ ഒരു സ്ട്രക്ചർ വെച്ചിട്ടാണ് നമ്മൾ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫുൾ മേക്കിംഗ് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒരു ഫ്രെയിം അടിച്ച് നമ്മൾ സൈഡിലും ആയിട്ട് വുഡൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഫ്രെയിം അടിച്ച് നമ്മൾ തട്ട് തട്ടായിട്ടുള്ള ഒരു സ്റ്റാൻഡായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം തട്ടൊക്കെ അടിച്ചതിന് ശേഷമുള്ള ഫൈനൽ വ്യൂ ആണ്, ഫൈനലാണിത്. നമ്മൾ ടോപ്പ് ലെയറിൽ ഒരു ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഒരു ചെറിയ എലമെൻ്റ് കൊടുത്തിട്ടാണ് ടോപ്പ് ലെയറിൽ ഉണ്ടാക്കിയിട്ടുള്ള നമ്മൾ ഫ്ലവറൊക്കെ മറ്റേ പറ്റിയിട്ടുള്ള സൈഡിൽ ഞാൻ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇതുപോലെ ഒരു സ്റ്റാൻഡ് ആക്കിയിട്ട് അടിച്ച് ഫുള്ളായിട്ടുള്ള വുഡ് പീസ് അടിക്കാതെ ചെറിയ പീസ് അടിച്ചിട്ട് ചെറിയ തിന്നായിട്ടുള്ള രണ്ട് പീസൊക്കെ അടിച്ചിട്ട് കുറച്ചും കൂടി ഒരു ഭംഗി കൂട്ടുന്ന രീതിയിലാണ് മാക്സിമം അടിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കഴിച്ച് എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യം രണ്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.